ഹായ് ഹലോ അസ്സലാമു അലൈക്കും. മാസത്തിലൊരിക്കൽ ഷോപ്പിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞാൽ മൊത്തമായിട്ടൊന്ന് അടക്കി പെറുക്കി വെക്കൽ ഭയങ്കര തലവേദനയുള്ള കാര്യമാണല്ലേ. എങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യലും അതുപോലെ തന്നെ മൊത്തം ഒന്ന് അടക്കി പെറുക്കി വെക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്നും തുടങ്ങാം. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ട ഐറ്റംസൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വിച്ചൊക്കെ ഓഫ് ചെയ്ത് ഇതിൻ്റെ ഫ്ലഗൊക്കെ ഒന്ന് ഊരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മൊത്തം ഫ്രിഡ്ജിലുള്ള ഐറ്റംസ് നമ്മൾ എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അത്യാവശ്യം കുറച്ച് സമയമായിട്ടോ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്. കാരണം നമ്മൾ കുറച്ച് കാലം ഇത് യൂസ് ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അതാ രണ്ടാമത് യൂസ് ചെയ്തപ്പോൾ നമ്മൾ മൊത്തത്തിൽ അങ്ങ് സെറ്റ് ചെയ്യാതെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് മൊത്തം അതാ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൗദിയിൽ നിന്നും വന്ന സമയത്ത് മൊത്തം വാങ്ങുന്ന ഐറ്റംസൊക്കെ ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെക്കുകയാണ് ചെയ്തത്. ഫ്രിഡ്ജിൽ നമ്മൾ മാറ്റോ കാര്യമോ ഒന്നും വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾറെഡി ഈ ഒരു മാറ്റ് ഈ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ച സമയത്ത് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേങ്കിൽ അത് ഞാൻ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു മാറ്റൊക്കെ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റ് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നൊന്നും ഫ്രിഡ്ജ് ചീത്തയാവില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഫുഡ് ഐറ്റംസ് ഒന്നും ഇങ്ങനെ താഴേക്ക് പോയിട്ട് പെട്ടെന്നൊന്നും ചീത്തയാവില്ല. നമുക്ക് തുടച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ലീക്കേജും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷീറ്റ് മാത്രം തുടച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതേപോലെ പാത്രങ്ങളൊക്കെ വലിക്കുമ്പോഴൊന്നും ഈ ഒരു സ്ക്രാച്ചൊന്നും വീഴില്ല കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുത്താൽ. അപ്പോൾ ഞാൻ എല്ലാ ഈ ഓരോ തട്ടിലും ഇതേപോലെ മാറ്റി വിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാറ്റ് തന്നെ വിരിക്കണമെന്നില്ല. ഇനി ഫ്ലെക്സിൻ്റെ ഒക്കെ പീസ് അങ്ങനെ കട്ട് ചെയ്ത് വിരിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തും ഇതേപോലെ ചെറിയ പീസ് കട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫ്രിഡ്ജൊക്കെ മൊത്തത്തിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അഴുക്കും കാര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളായിരുന്നു. ഇനി ഇതിലുള്ള ഐറ്റംസൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇതേപോലെ വെജിറ്റബിൾസൊക്കെ ആദ്യം ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോ ബോക്സുകളിലായിട്ടാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വെക്കാറ്. അപ്പോൾ തക്കാളിയൊക്കെ വെക്കുകയാണെങ്കിലും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ വെക്കുകയാണെങ്കിൽ അടിയിൽ ഇങ്ങനെ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പം നമുക്ക് ഒരുപാട് കാലം ഇത് ചീത്തയാവാതെ കിട്ടും. അതുപോലെ തന്നെ തക്കാളി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഈ ഒരു നെറ്റ് ഭാഗമല്ലേ അതിങ്ങനെ കമത്തി വെച്ച് കൊടുത്താലും കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. അപ്പോൾ ഏത് ബോക്സ് എടുക്കുകയാണെങ്കിലും അതിൽ പേപ്പർ വെക്കണം കേട്ടോ. എങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ ഈ ഒരു ഫുഡ് ഐറ്റംസൊക്കെ ഒരുപാട് നാൾ ചീത്തയാവാതെ ഇരിക്കുള്ളൂ. കാരണം അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഈ ഒരു പേപ്പർ വലിച്ചെടുത്തോളും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കൈ തുടക്കുന്നൊരു പേപ്പർ ഇല്ലേ അത് ഒരു 4-5 പീസ് ഇങ്ങനെ കട്ടിക്കെടുത്തിട്ട് വെക്കുകയാണ് ചെയ്യുക. ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ചാലും മതി. അപ്പോൾ എന്ത് വെജിറ്റബിൾ ആയാലും ഇതേപോലെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച സമയമൊക്കെ ആണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ സമയം കിട്ടുമ്പോൾ ഇതേപോലെയൊക്കെ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. മിക്ക ആളുകളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ, ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കും സ്റ്റോർ ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു ബോക്സുകളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പേപ്പർ എന്ന് പറയുന്നത് നമ്മൾ കൈയൊക്കെ തുടക്കുന്ന ഒരു പേപ്പറില്ലേ ആ ഒരു പേപ്പർ ഒരു 4-5 പീസ് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കുറച്ച് കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിന് പകരം ന്യൂസ് പേപ്പർ ഇങ്ങനെ മടക്കിയിട്ട് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ടിഷ്യൂ വെക്കുന്നേക്കാളും നല്ലത് കുറച്ച് കട്ടിയുള്ള പേപ്പർ വെക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകൊക്കെ വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് അത് തുടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കോട്ടൻ്റെ തുണിയിൽ തുടച്ചെടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ നെറ്റിയും കളയണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് 1-2 മാസം ഒന്നും സംഭവിക്കാതെ തന്നെ ബോക്സിൽ അവിടെ നിന്നോളും. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ ചീത്തയാവാതിരിക്കും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം വരാതെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ കഴുകി എടുക്കാറില്ല കേട്ടോ. വെജിറ്റബിളൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെയാണ് കഴുകാറ്. നന്നായിട്ട് തുടച്ച് വെക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ക്യാപ്സിക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ ബോക്സുകളിലാക്കിയിട്ട് വെക്കുന്നതാണ് കേട്ടോ ചെയ്യുക. അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോവാറുണ്ട്. കവറിൽ കെട്ടി വെച്ചാലും അതല്ല പുറത്തിങ്ങനെ ഓപ്പണാക്കി വെച്ചാലും അത് പെട്ടെന്ന് ഇങ്ങനെ വാടിപ്പോയ പോലൊക്കെ തോന്നാറുണ്ട്. ഇങ്ങനെ ബോക്സിൽ പേപ്പറൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ ഒത്തിരി നാൾ. അതുപോലെ കറിവേപ്പിലയും ഈ രീതിയിൽ തന്നെ എടുത്ത് വെക്കാറ്. മല്ലിയിൽ ഞാൻ ഇതേപോലെ അല്ല കേട്ടോ. ഞാൻ ബോട്ടിലിൽ വെള്ളമാക്കിയിട്ട് ആ ഒരു മെത്തേഡിലാണ് ചെയ്യാറ്. ഫ്രിഡ്ജിൽ തന്നെ വെക്കാറാണ്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. മല്ലിയില സ്റ്റോർ ചെയ്യേണ്ടത്, മല്ലിയിലയും പുതിനയിലയും. അപ്പോൾ ആ കറിവേപ്പിലയും ഈ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഫ്രൂട്ട്സുകളായാലും ഇതേപോലെ തന്നെ ബോക്സുകളിൽ മാക്സിമം വെക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. നമ്മൾ എത്ര ദിവസം കഴിഞ്ഞാലും ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ കിട്ടും കേട്ടോ നമുക്ക് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ സവാളകളൊക്കെ അതേപോലെ പുറത്ത് ഓപ്പൺ ആക്കിയിട്ട് വെക്കുകയായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ സവാളകളൊക്കെ വെക്കുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ വെജിറ്റബിൾസൊക്കെ അതേപോലെ ബോക്സുകളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ നമുക്ക് എടുക്കാനും എളുപ്പമായിരിക്കും, എന്നാൽ ഒരുപാട് നാൾ ചീത്തയാവാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഫ്രിഡ്ജും തന്നെ പെട്ടെന്ന് ചീത്തയാവുമൊന്നുമില്ല കേട്ടോ, അങ്ങനെ വേസ്റ്റും കാര്യമൊന്നും വന്നിട്ട്. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ ഞാൻ മൊത്തം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ബാസ്ക്കറ്റുകളിലാക്കിയിട്ട് പുറത്ത് തന്നെ വെക്കുക കേട്ടോ ചെയ്യുക. അത് ഫ്രിഡ്ജിലേക്കൊന്നും മാറ്റാറില്ല. ഇനി മെയിനായിട്ട് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ചിക്കനും ബീഫും അതുപോലെ തന്നെ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ചധികം വാങ്ങും, എന്നിട്ട് ഇതേപോലെ ബോക്സുകളിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യുക തന്നെയാണ് ചെയ്യാറ്. ചിക്കനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ മൊത്തം ക്ലീനാക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കും കേട്ടോ. ഫ്രൈ ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ സ്നാക്സിന് വേണ്ടിയിട്ട് എല്ലില്ലാത്ത പീസ്, പിന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള പീസ്, അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കും. എന്നിട്ട് നമുക്ക് ഓരോ ദിവസം ആവശ്യമുള്ള അത്രയും ഒരു ബോക്സിൽ വെച്ചിട്ടാണ് സ്റ്റോർ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമാണ്. അതുപോലെ തന്നെ മൊത്തം ഇങ്ങനെ റീഫ്രീസ് ചെയ്തെടുക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ നമ്മളെ ഫ്രീസറിൻ്റെ ഈ ഒരു ഷെൽഫിലും ഇതേപോലെ ഞാൻ ഈ ഒരു മാറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്ത് ഓൾറെഡി കവറുള്ളതുകൊണ്ട് അവിടെ വെച്ചിട്ടില്ല, അടിവശത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങയും ഇതേപോലെ കുറച്ചധികം ചിരണ്ടി എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോക്സുകളിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യാനാണ് കേട്ടോ ചെയ്യാറ്. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാണ്, ആവശ്യത്തിനുള്ളത് മാത്രം പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ അതേപോലെ ചെയ്ത് കൊടുക്കുക. അതുപോലെ മീനാണെങ്കിൽ സ്റ്റോർ ചെയ്യൽ ഞാൻ എങ്ങനെയാണെന്നുള്ളത് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർ കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ അതാ നമ്മൾ ആ ചിക്കനും അതുപോലെ തന്നെ ബാക്കി തേങ്ങയും ഒക്കെ അതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രീസറും സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജൊക്കെ മൊത്തത്തിൽ നീറ്റ് ആൻഡ് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മുടെ സ്റ്റോർ റൂമിന് പകരമായിട്ട് വരുന്ന സ്റ്റോറേജ് സ്പേസ് ഇതേപോലെ മൊത്തത്തിൽ മെസ്സായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മളിങ്ങനെ അടച്ചിട്ട് പോയപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ച ടിന്നുകളൊക്കെ ആയിരുന്നു. നമ്മൾ വന്നപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് ബോട്ടിലിട്ടിട്ട് അങ്ങനെ തന്നെ വെച്ചതാണ് കേട്ടോ. അത് ക്ലീനാക്കി വെച്ചിട്ടൊന്നുമില്ല, നീറ്റിലൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൊത്തത്തിൽ നീറ്റ് ആൻഡ് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ഐറ്റംസൊക്കെ മൊത്തം പുറത്തോട്ട് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഹൗസ് വാമിങ്ങിന് തന്നെ കൊണ്ടുവന്ന ഐറ്റംസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചീത്തയാവാത്തതൊക്കെ അതങ്ങനെ തന്നെ നന്നായിട്ട് തന്നെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ എള്ള്, അതുപോലെ തന്നെ കരിഞ്ജീരകം, ഉലുവ, കടുക്, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ കഴുകി ഉണക്കി ഇതേപോലെ എയർ ടൈറ്റായിട്ട് ബോട്ടിലിൽ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. അതിപ്പം ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം 1 വർഷം കഴിഞ്ഞു. ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ അതിനൊന്നും. അപ്പോൾ ഞാൻ എടുത്ത് വെക്കുന്ന ബോട്ടിൽ എന്ന് പറയുന്നത് ഈ ഒരു ഫുഡ് ഐറ്റംസുകളൊക്കെ ഉള്ള ബോട്ടിൽ ഒരു സൈഡിലേക്കും കാലിയായിട്ടുള്ള ബോട്ടിലുകൾ മറ്റൊരു സൈഡിലേക്കും ആക്കിയിട്ടാണ് ഇട്ട് വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാൻ എളുപ്പമാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി നമ്മൾ പോകുന്നതിന് മുമ്പ് കഴുകി ഉണക്കി എടുത്ത് വെച്ച ബോട്ടിലുകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിലുകളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഷെൽഫിൻ്റെ താഴെ വരുന്ന ഈ ഒരു ഷെൽഫിലും കൂടി കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴുകി വെച്ച ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും മൊത്തത്തിലൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ ഈ ഒരു പേപ്പറും കാര്യമൊക്കെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് വിരിച്ചതാണ് കേട്ടോ. പിന്നെ ചേഞ്ച് ആക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഇനിയൊന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ പേപ്പറൊക്കെ എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് നനഞ്ഞ തുണി കൊണ്ട് ആദ്യം തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു തുണിയും കൂടി വെച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്ര എന്താ പറയുക വൃത്തികേടൊന്നും ആയിട്ടില്ല, ജസ്റ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ പേപ്പറൊക്കെ എടുത്ത് മാറ്റിയതല്ലേ, ഇനി പുതിയ പേപ്പർ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ മുകളിലെ ആ ഒരു ഷെൽഫ് എന്ന് പറയുന്നത് ഓൾറെഡി ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ 2 ഷെൽഫാണ് ഇനി ക്ലീൻ ആക്കാനുണ്ടായിരുന്നത്.
അപ്പോൾ അതാ പേപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ബോട്ടിലുകളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷമാണ് എടുത്ത് വെക്കുന്നത്. നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ബോട്ടിലാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ പൊടി പിടിച്ചിട്ടുള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് പുറമൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഓൾറെഡി ഈ ഒരു ഫില്ലായി കിടക്കുന്നതൊക്കെ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തുള്ളതാണ് കേട്ടോ. ജീരകം, അതുപോലെ തന്നെ ഉലുവ, കടുക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നായിട്ട് തന്നെ കഴുകി ഉണക്കി വെച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ 1 വർഷത്തിനും മീതെയായി. അപ്പോൾ അതാ ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പുമലൊക്കെ നന്നായിട്ട് തന്നെ പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഓൾറെഡി ഫില്ലായിട്ടുള്ള ബോട്ടിലുകളൊക്കെ ഇതേപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിന് തന്നെ ഇതേപോലെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റോറേജ് സ്പേസിൽ വെക്കുന്നത് എന്ന് പറയുന്നത് എപ്പോഴും എടുക്കാത്ത ഐറ്റംസുകളാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഐറ്റംസൊക്കെ നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഈ നമുക്ക് ഒരുപാട് ബോട്ടിലുകൾ ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉഴുന്ന്, പരിപ്പുകൾ അതൊക്കെ വെക്കുമ്പോൾ ഞാൻ ഇതേപോലെ ബോട്ടിൽ കവർ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് നാൾ ചീത്തയാവാതെ ഇരിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതാ ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ ചെറുപ്പയറും ഒക്കെ ഇതേ രീതിയിലാണ് കേട്ടോ, കവറിലാക്കിയിട്ടാണ് ഇട്ട് വെക്കാറ്. പിന്നെ നമ്മൾ കുറച്ചുള്ള ഐറ്റംസൊക്കെ ചെറിയ ബോട്ടിലാണ് കേട്ടോ ഫില്ല് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് കടലപ്പൊടിയാണ്. കടലപ്പൊടിയൊന്നും കൂടുതൽ വാങ്ങി സ്റ്റോർ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ പുറത്ത് വെക്കുകയാണ്. പിന്നെ യൂസേജും കാര്യമൊന്നും ഇല്ലെങ്കിൽ അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റാറുണ്ട് കേട്ടോ. കടല, മൈദ, റവ ഒക്കെ. അപ്പോൾ ഒരുപാട് നാൾ റവയും അതുപോലെ തന്നെ മൈദയും കടലപ്പൊടിയും ഒന്നും പുറത്ത് വെക്കാറില്ല. മിക്ക ആളുകളും ഈ ഒരു രീതിയിലൊക്കെ തന്നെ ആയിരിക്കുമല്ലേ സ്റ്റോറേജൊക്കെ ചെയ്യൽ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഫുഡ് ഐറ്റംസൊക്കെ ചീത്താവാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യാറെന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ചെറിയ കുഞ്ഞു ഐറ്റംസുകളൊക്കെ അതേപോലെ ബോട്ടിലാണ് കേട്ടോ ഇട്ട് വെക്കാറ്. നമ്മുടെ കേക്കിനുള്ള നോസിൽസ്, അതുപോലെ തന്നെ ഇതേപോലെ ഷേപ്പ് ചെയ്യുന്ന ഷേപ്പർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതേപോലത്തെ ബോട്ടിലാണ് ഇട്ട് വെക്കാറ്. അങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പരന്ന് കിടക്കില്ല, എടുക്കാനും എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ പുളി, ഉപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ എപ്പോഴും ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ മാക്സിമം ഗ്ലാസിൻ്റെ ബോട്ടിൽ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ അത് ആ ഫില്ലായിട്ടുള്ള ബോട്ടിലൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കാലി ബോട്ടിലൂടെയും സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി സെറ്റ് ചെയ്താൽ നമ്മുടെ ഈ ഒരു ഷെൽഫ് ക്ലിയർ ആവും. അതുപോലെ തന്നെ ഈ ഒരു വക കാര്യങ്ങളൊക്കെ ഇല്ലേ, ഈ ഒരു അടുക്കിപ്പെറുക്കി വെക്കലൊക്കെ, അതൊക്കെ നമ്മൾ വീട്ടിലെ മറ്റ് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയുള്ള സമയത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്ര ഭാരമായിട്ട് തോന്നൂല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കാറ്. ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ ബോട്ടിൽ വന്നതുകൊണ്ട് അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് മക്കൾക്കുള്ള സ്നാക്സും അതുപോലെ തന്നെ ഇതേപോലെ പാക്കിങ്ങിൽ വരുന്ന ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ ഇതേപോലെ വലിയൊരു ബക്കറ്റിലാക്കിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. എപ്പോഴും എടുക്കാത്ത ഐറ്റംസ് അതുപോലെ ഇങ്ങനെ പാക്കിങ്ങിൽ വരുന്നതൊക്കെ. അപ്പോൾ പാക്കറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ചെറിയ ബോട്ടിലേക്ക് മാറ്റും. അപ്പോൾ അതിന് മുമ്പ് ഇതേപോലെ വലിയൊരു ബക്കറ്റിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ അതാ ഒരുപാട് ഗ്ലാസിൻ്റെ ബോട്ടിലുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴുകി എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ വരുന്നത് പുട്ടുപൊടി, അതുപോലെ തന്നെ നമ്മുടെ ഗീ റൈസ്, മന്തി റൈസ്, അതൊക്കെ കുറേശ്ശെ വാങ്ങിയിട്ട് എപ്പോഴും സ്റ്റോർ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ കുറേശ്ശെ വാങ്ങിയിട്ട് ഇതേപോലെ ചെറിയ ബക്കറ്റുകളിൽ സ്റ്റോർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതേപോലെ റൈസിലും പഞ്ചസാരയിലൊക്കെ ഞാൻ കുറച്ച് കറാമ്പൂവ് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കറാമ്പൂ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാണികളൊന്നും വരാതെ ഒരുപാട് നാൾ ഈ ഒരു റൈസൊക്കെ നിന്നോളൂ കേട്ടോ, ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ അതേപോലെ ഞാൻ പഞ്ചസാരയിലും അരിയിലും ഒക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉറുമ്പും പ്രാണികളൊക്കെ വരാൻ എന്താ ചെയ്യുക എന്നുള്ളതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്ത് വെക്കാറ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അടപ്പുമലൊക്കെ ഓൾറെഡി റൈസ്, മന്തി റൈസ്, ഗീ റൈസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഉമ്മ എഴുതി വെച്ചതാണേ. അപ്പോൾ ആ ഒരു ബക്കറ്റിലായിരുന്നു മന്തി റൈസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എഴുതി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയൊക്കെ ഷെൽഫ് ഇതേപോലെ ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മുടെ ഗ്ലാസ് ബോട്ടിൽ ഫില്ല് ചെയ്യാനും എടുത്ത് വെക്കാനുമാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഞാൻ നട്ട്സും അതുപോലെ തന്നെ നമ്മുടെ സ്പൈസസ് ഇല്ലേ, ഏലക്കായ, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇട്ട് വെക്കാറ്. അപ്പോൾ അത് പിന്നെ ഒരിക്കൽ ചെയ്യാമെന്ന് വെച്ചിട്ട് ബോട്ടിൽസൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ കുറച്ച് അധികം വരുന്ന ഐറ്റംസ് ഇല്ലേ, അരി പൊടി അതുപോലെ പഞ്ചസാര അങ്ങനത്തെ ഒക്കെ ഇതേപോലെ 15 കിലോൻ്റെ ബക്കറ്റുകളിലാക്കിയിട്ടാണ് കേട്ടോ സ്റ്റോർ ചെയ്യാറ്. അപ്പോൾ അത് മറ്റൊരു സൈഡിലാണ് സ്റ്റോർ ചെയ്യുക. അപ്പോൾ ചെറിയ ബക്കറ്റും ചെറിയ ബോട്ടിലൊക്കെയാണ് നമ്മൾ നേരത്തെ കാണിച്ച ഷെൽഫിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ വെക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു ക്ലീനിങ്ങും അതുപോലെ തന്നെ അടുക്കിപ്പെറുക്കലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ടിപ്സും ട്രിക്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും താങ്ക് യു ഫോർ വാച്ചിങ്.